അപ്പൊ കണ്ടം കിട്ടി ചേച്ചിരിക്കല് എവിടെ ഇരിക്കല് എവിടെ ചേച്ചിന് സുന്ദരനായി കണ്ണം കിട്ടിയപ്പോ കണ്ണനെയും കൊണ്ട് ഇപ്പൊ അടുത്തൊന്നും ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ഇരിക്കാൻ പറ്റുന്നെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ആയിരുന്നല്ലോ വയ്യായി ഒക്കെ കൂടിയതും. നമ്മ അവിടെ ഇരിഞ്ഞാലക്കുടലായിരുന്നപ്പോ ഇത്ര പ്രശ്നം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്രീത്തിങ്ങിലൊക്കെ ചെറിയ പ്രശ്നം വന്നെങ്കിലും അത് ഇത്ര കാര്യമായിട്ടൊന്നും വിചാരിച്ചില്ല. പക്ഷെ ന്യൂമോണിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ കണ്ണന്. ഇപ്പോഴും കുറുങ്ങലിന്റെ ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ വന്നപ്പോ അപ്പൊ ഇന്ന് നമ്മളെ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച പറ്റെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇന്ന് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു നല്ലപോലെ കുറുങ്ങലും കഫക്കെട്ടൊക്കെ അവനുണ്ട്. അപ്പൊ 2 ദിവസം കൂടി നോക്കട്ടെ എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോ നാളത്തേക്ക് കുറവൊക്കെ ആവുകയാണെങ്കിൽ ചിലപ്പോ നാളെ വിടുമായിരിക്കാം. ഇപ്പൊ തന്നെ എത്ര ദിവസമായെന്നറിയോ? കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽക്ക് ഇന്നിപ്പോ തിങ്കളാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ചയല്ല കേട്ടോ, അതിലും മുന്നത്തെ വെള്ളിയാഴ്ച മുതൽക്ക് നമ്മള് ഇങ്ങനെ കിടന്ന് നടക്കുന്നതാ. ഇപ്പൊ ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ല, അതിലും മുന്നത്തെ വെള്ളിയാഴ്ച മുതൽക്ക് ഹോസ്പിറ്റലുകളായിട്ട് ഇങ്ങനെ നമ്മൾ കയറി ഇറങ്ങി നടക്കുന്നതാ അല്ലെ കണ്ണാ. ആ വെള്ളിയാഴ്ച മുതലൊക്കെ ചൊവ്വാഴ്ച വരെ കോപ്പറേറ്റീവിലായിരുന്നു ഇരിഞ്ഞാലക്കുട. ചൊവ്വാഴ്ചയാണ് നമ്മള് ജൂബിലേക്ക് വരുന്നത്. ഓരോ വീഡിയോസിലായിട്ട് പല പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പൊ കണ്ണൻകുട്ടിക്ക് കുറച്ച് അന്ന് ഞാൻ വീഡിയോയിലൊന്നും കാണിക്കാണ്ടിരുന്നപ്പോഴേ അവൾക്ക് ഭയങ്കര ഒരു ദേഷ്യമൊക്കെ വന്നിട്ടാണ് അന്ന് ഒരു ദിവസം ഞാൻ കാണിച്ചത്. ഇപ്പൊ അമ്മ കാണിക്കുന്നുണ്ട്. ഇതിന് വിഷമം തന്നെ ഒക്കെ തന്നെയുണ്ടാ പിന്നെ സത്യം പറഞ്ഞാ ഇത്ര വേഗം ഒന്നും എനിക്ക് കണ്ണനും പിടിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് ഇരിക്കാൻ പറ്റുന്നെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്ര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കണ്ണന്. ബ്രീത്തിങ് ആണെങ്കിലും ഓക്സിജനൊക്കെ കയറ്റി അങ്ങനെയൊക്കെ കണ്ണന് ഓക്സിജനൊക്കെ കൊടുത്തുള്ളത് ആ ഒരു ചെറിയ പ്രായത്തിൽ 5 മാസത്തില് വയ്യാണ്ട് വന്നപ്പോഴാണ്. അതിനുശേഷം ഓക്സിജൻ ലെവലിലൊന്നും ഒരു വേരിയേഷൻ ഒന്നും ഇന്ന് വരെ വന്നില്ല. ഫിക്സ് വരുമ്പോ പോലും വന്നിട്ടില്ല. ഫിക്സ് വരുമ്പോ ഏറ്റവും അധികം പേടിക്കേണ്ട കാര്യം ഓക്സിജൻ ലെവലിൽ വേരിയേഷൻ വന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പക്ഷെ കണ്ണിന് ഇതുവരെ അങ്ങനെയൊന്നും വന്നില്ല. ഇപ്പൊ ഈ കഫക്കെട്ട് കൂടിയപ്പോഴാണ്. അപ്പൊ ഡോക്ടറാണെങ്കിലും ഇന്ന് വന്നപ്പോ എന്റെ അടുത്ത് പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരികയല്ലേ കഫക്കെട്ടിന്റെ, എന്താ ചെയ്യാൻ പറ്റാന്ന് ചോദിച്ചു. വേറെ ഒന്നും ചെയ്യാനില്ല, ഫുഡ് കൊടുക്കുന്നത് ശ്രദ്ധിക്കും. ഇപ്പൊ കുറെ പേരൊക്കെ എന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട് കണ്ണമോൻ അങ്ങനെ യാത്ര കൊണ്ടുപോകല്ലേ, വെയിൽ കൊള്ളിക്കല്ലേ, അങ്ങനെയൊക്കെ വന്ന് പറയുന്നുണ്ട്. യാത്ര കൊണ്ടുപോകുന്നതൊക്കെ അവന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ. അല്ലാതെ നമ്മ യാത്ര എന്ന് പറഞ്ഞത് തന്നെ കണ്ണിച്ചിരിക്കട്ടെ. അല്ലാതെ നമ്മ മറ്റുള്ള അമ്മമാരൊക്കെ ഡിസബിലിറ്റി ഉള്ള കുഞ്ഞുങ്ങളെ റൂമിലിട്ട് അടച്ച് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഒരു ശ്രദ്ധയില്ലാതെ റൂമിലിട്ട് ഒരു റൂമിൽ മാത്രമൊക്കെ ഇട്ട് അടച്ച് വളർത്തുന്നത് പോലെ ചെയ്യുന്നതിൽ എന്തർത്ഥമുള്ളത്? നമ്മുടെ മക്കളല്ലേ, അവരുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. ഇപ്പൊ കണ്ണനെ സംബന്ധിച്ചിട്ട് അങ്ങനെ യാത്ര കൊണ്ടുവരുന്നൊന്നും ഡോക്ടേഴ്സ് ഒന്നും നമ്മളെ അടുത്ത് പറഞ്ഞില്ല. പിന്നെയും നമ്മൾ ആ ട്രീറ്റ്മെന്റ് നമ്മുടെ സംഖ്യ ഡോക്ടർ ചെയ്യുമ്പോൾ വേറെ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് നോക്കാനായിട്ട് ചിലപ്പോഴൊക്കെ അങ്ങനെ നമ്മൾ വിചാരിക്കാറുണ്ടെന്ന് മാത്രമല്ലാതെ യാത്ര കൊണ്ടുപോകുന്നതും അവർക്ക് പരമാവധി സന്തോഷം കൊടുക്കാന്നുള്ളതല്ലേ നമ്മള് പാരന്റ്സ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങളൊക്കെ മറ്റുള്ള ചില കുട്ടികളെയൊക്കെ എനിക്ക് അവരോടൊക്കെ ഒരുപാട് ബഹുമാനം തോന്നിയിട്ടുള്ള കുറെ അമ്മമാരും പാരന്റ്സ് ഒക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ എല്ലാവിടേക്കും കൊണ്ടുപോയി. പക്ഷെ അവരൊന്നും കൊണ്ടുപോകുന്നതിന്റെ പകുതി പോലും നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ലല്ലോ എന്നാണ് എനിക്ക് വിഷമം. നമ്മുടെ പല സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് അങ്ങനെ പറ്റാറില്ല. ഇപ്പോഴൊക്കെയാണ് നമ്മള് 1-2 പ്രാവശ്യമൊക്കെ പോയത് കണ്ടിട്ടാണ് പലരും പറയുന്നത് അന്ന് അങ്ങനെ പോയത് കൊണ്ടായിരിക്കും അങ്ങനെ വന്നത്. അതൊന്നല്ല, ഇതിന് ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇമ്മ്യൂണിറ്റി അവന് കുറവാണ്. ഫുഡ് കഴിക്കാത്തത് മാത്രമാണ് അവന്റെ പ്രശ്നം. അല്ലാതെ യാത്ര പോകുന്നത് കൊണ്ട് വെയിലും മഴ കാറ്റ് ഇതൊക്കെ അവരെ കൊള്ളിപ്പിക്കാതിരുന്നു. ഞാനിപ്പോ കുറച്ച് നാളായിട്ട് വെളിച്ചെണ്ണ തേപ്പിച്ച് കുളിപ്പിക്കല് കുറച്ച് കുറവാ. കല്യാണിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം. പക്ഷെ തെറ്റാണ്. നമ്മള് വെളിച്ചെണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് വെയിലത്ത് കൊണ്ട് നടന്ന് പിള്ളേർ ശരിക്കും മണ്ണിലൊക്കെ കളിക്കണമെന്നാ പറയാ. നമ്മുടെ ഇപ്പോഴത്തെ മക്കളൊന്നും മണ്ണിൽ കളി അങ്ങനെയൊന്നും ഇല്ല. അകത്തിട്ട് വളർത്തില്ല, മണ്ണിൽ കളിച്ച് മഴ കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നത് അവരുടെ പ്രതിരോധ ശേഷി കൂട്ടേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എപ്പോഴും അകത്ത് അടച്ചിട്ട് വളർത്തുന്ന കുഞ്ഞുങ്ങൾക്ക് വെയിൽ കൊള്ളിപ്പിച്ച് മഴ കൊള്ളിപ്പിച്ച് മഞ്ഞ് കൊള്ളിപ്പിച്ച് വെളിച്ചെണ്ണയൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് അങ്ങനെ വേണം കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഇത് കൊള്ളുമ്പോഴേക്കും അവർക്ക് നല്ല രീതിയിൽ വയ്യായ്കൾ വരും. അപ്പൊ അവരെ പ്രതിരോധ ശേഷി കൂട്ടിയെടുക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ കണ്ണിന്റെയൊക്കെ ആണെങ്കിൽ കൈയും കാലൊക്കെ സോഫ്റ്റ് ആയിട്ട് കുഞ്ഞാവകളുടെ പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പൊ അതിന് എന്നോട് പലരും ഇങ്ങനെ പറയാറുള്ള മണ്ണിലൊക്കെ ഇങ്ങനെ വെറുതെ വാരിപ്പിക്കുക, കാലിങ്ങനെ മണ്ണിൽ കുത്തിച്ച് മണ്ണിൽ ഇങ്ങനെ നടത്തിക്കുക. അതൊക്കെ ചെയ്യുമ്പോ തന്നെ കാലിനൊക്കെ ഇപ്പോഴൊക്കെ കണ്ണിന്റെ കാലൊക്കെ കുഞ്ഞു മാവകളുടെ കാലം എങ്ങനെയാണ് അതേപോലെയാണ് ഇരിക്കുന്നത്.
പക്ഷെ അങ്ങനെയല്ല, നമ്മ മണ്ണിലും ഇതൊക്കെ ചിലരൊക്കെ അത് എക്സസൈസ് ആയിട്ട് പോലും ചെയ്യുന്നുണ്ട്. ചില സ്ഥാപനങ്ങളിലൊക്കെ അങ്ങനെ എക്സസൈസ് പോലെ ആയിട്ടും ചെയ്യുന്നുണ്ട്. പൂഴി മണ്ണിൽ നടത്തിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ കണ്ണനെ സംബന്ധിച്ചിട്ട് എനിക്കറിയാം അവന്റെ പ്രശ്നം എന്താന്നുള്ളത്. അവന് ഫുഡ് കഴിക്കാനുള്ള കുറവും, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ കണ്ട നമ്മൾ തല ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ തല വീഴും. അപ്പൊ ഇങ്ങനെ പിടിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കൊടുക്കുക. എന്നിട്ട് അതിൽ പോലും പലരും പറയും അത് ചില സമയത്ത് കൊടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പിടിക്കില്ല, എനിക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ ഒന്നാമത് എന്റെ കൈയും ഭയങ്കര പെയിനാണ്. നമ്മളും ഒരു മനുഷ്യനല്ലേ. ഞാനപ്പോ അവനെ ഇങ്ങനെ കൈ തണ്ടയിൽ കിടത്തിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ടാണ് ഫുഡ് കൊടുക്കുക. ഈ ഒരു പൊസിഷനിൽ പിടിച്ചിട്ടാണ് ഫുഡ് കൊടുക്കുക. അങ്ങനെ പിടിക്കുമ്പോൾ എല്ലായ്പ്പോഴും ചിലപ്പോ ഈ ഒരു ഇതിലിരിക്കില്ല. നമ്മളൊരു മനുഷ്യനല്ലേ, ചിലപ്പോ കൈയൊന്ന് ചിലപ്പോ ഇങ്ങനെയായി പോകും, ചിലപ്പോ ഒന്ന് ഇങ്ങനെയായി പോകും. ഞാൻ ഓർക്കുമ്പോ നേരെ പിടിക്കും, അല്ലെങ്കിൽ ചിലപ്പോ ഇങ്ങനെ ഒന്നായി പോകും. പക്ഷെ അതുപോലെ ശ്രദ്ധിച്ചിട്ട് പലരും എന്ന് പറയും സ്വാതി ചിലപ്പോ പിടിക്കുമ്പോ കൈ ഒന്ന് മലർന്നു പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോഴേ നമ്മളിത് നമ്മളെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം നോക്കിയിട്ടും പലരും പുറം കാഴ്ചകളിൽ നിന്ന് വെറുതെ അഭിപ്രായങ്ങൾ പറയുമ്പോഴേ നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമാണ് തോന്നാറ്. ഇപ്പൊ ഞാനത് മൈൻഡ് ചെയ്യാറില്ല. പറയുന്നവർ എന്താണെങ്കിലും പറഞ്ഞു കേട്ട് നമുക്കറിയാം നമ്മളെന്താണെന്ന്, നമ്മളെങ്ങനെയാണ് നോക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. അത് നമുക്ക് ആരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അല്ല കണ്ണപ്പി ആകെ ഒരാളെ എനിക്ക് ബോധ്യപ്പെടുത്തുള്ളൂ, അങ്ങനെ രണ്ടാളെ ഈശ്വരനെയും കണ്ണനെയും, വേറെ ഒരാളെ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അല്ലേ എണ്ണ അല്ലേ? ഞാനെന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞത് കണ്ണെ. നിന്നില്ലടാ പറഞ്ഞേ, ഇനിയില്ലടാ പറഞ്ഞാണ് എന്റെ പറയാനാടാ മറ്റേ നിന്റെ ജീവനല്ലേടാ. ഇങ്ങനെ ചാച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടാ. ചാച്ചി ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഡോക്ടർ ഇപ്പൊ പറഞ്ഞേക്കുന്നത് 2 ദിവസം കഴിയട്ടെ കണ്ണൻകുട്ടി ഞാനും കൂടെ ഒന്ന് കിടക്കാന്നൊക്കെ വിചാരിച്ച് നിൽക്കപ്പോ ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ എനിക്കും ഭയങ്കര ബോഡി പെയിനും കാര്യങ്ങളൊക്കെയാണ്. ചേട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങാട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചു കണ്ണനെ കഴിഞ്ഞ വീഡിയോയിൽ ഓക്സിജൻ ട്യൂബ് മാറ്റിയിട്ട് എനിക്ക് അങ്ങനെ കുറെ ഡീറ്റെയിൽ ഒന്നും പറയാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ കണ്ണനോട് പറഞ്ഞു കണ്ണൻകുട്ടിയെ നമുക്കൊരു വീഡിയോ എടുക്കാം കണ്ണൻകുട്ടി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ കണ്ണനെ. വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉറക്കമില്ല, ഒന്നുമില്ല അല്ലേ പിന്നെ. അപ്പൊ ഇന്ന് കണ്ണൻ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറേയൊന്നല്ല, എന്നാലും കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇത്തിരി അവനെ ഒട്ടും കഞ്ഞി കുടിക്കാറില്ല, അതാണ് ഏറ്റവും വലിയ രസം. കഞ്ഞി ഒട്ടും കുടിക്കാറില്ല. പക്ഷെ ഇപ്പൊ ഈ വയ്യാണ്ട് വന്നതിന് ശേഷം ഇപ്പൊ ഇവിടെ കഞ്ഞി കുടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഞ്ഞി മിക്സിയിൽ അടിച്ചു കൊടുക്കുമ്പോ കുടിക്കുന്നുണ്ട്. അതാണ് എനിക്കിപ്പോ ഏറ്റവും വലിയൊരു പിടിവള്ളിയായിട്ട് കിട്ടിയേക്കുന്നത്. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം കഞ്ഞിയുടെ കൂടെ ക്യാരറ്റ് വേവിച്ച്, കഞ്ഞിയുടെ കൂടെ ഉരുളൻകിഴങ്ങ് വേവിച്ച്, കഞ്ഞിയുടെ കൂടെ പരിപ്പ് വേവിച്ച്, കഞ്ഞിയുടെ കൂടെ ചെറുപയർ വേവിച്ചിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഞ്ഞിയിലിട്ട് വേവിച്ചമ്മ തരും. ഷെയ്ക്ക് പോലെ കഞ്ഞി ഷെയ്ക്ക്, കഞ്ഞി ഷെയ്ക്ക് കുടിക്കണ്ടേ? അതൊക്കെ വീട്ടിൽ ചെന്നിട്ട് കുടിക്കേ? വീട്ടിൽ ചെന്നിട്ട് അതിനിപ്പോ സ്പൂണാണ് പ്രശ്നം. നമ്മ വീട്ടിൽ നിന്ന് ഒരു സ്റ്റീലിന്റെ സ്പൂണാണ് കൊണ്ടുവന്നത്. ആ സ്റ്റീലിന്റെ സ്പൂൺ പിടിച്ചിങ്ങനെ കടിക്കും. അപ്പൊ ഞാനിന്ന് പുറത്ത് പോയിട്ട് കുറെ നോക്കി ഫൈബറിന്റെ സ്പൂണ് കിട്ടാൻ നല്ല വഴിയുണ്ടോന്ന്. ഇതൊന്നും കിട്ടില്ല. അമ്മ വൈകിട്ട് ഒന്നും കൂടെ പോയി കടകളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഫൈബർ സ്പൂൺ കിട്ടുമെന്ന് നോക്കാം. അത് അമ്മന്റെ മോന് വായൊന്നും വാനെടുക്കില്ല. പക്ഷെ എന്നെ പുറത്തേക്ക് വിടില്ല കേട്ടോ. ഞാൻ എടുത്തുനിന്ന് പോകുമ്പോ ഭയങ്കര ടെൻഷനാ. ഓക്കോട്ടെ അമ്മ പുറത്തേക്ക്. പക്ഷെ ചേട്ടന് ചിലപ്പോ അങ്ങനെയൊന്നും ചോദിച്ചു വാങ്ങാനോ അങ്ങനെയും അറിയില്ല. അപ്പൊ ഞാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഭയങ്കര പ്രശ്നം അവിടെ. അത് ഈ വാർഡില് എന്നെ കെട്ടിപ്പിടിക്കാൻ വരാ. വാർഡില് കിടന്നല്ലേ ഒരു ദിവസം, അന്ന് മുതലേക്ക് ഞാൻ എങ്ങടേലും പോവോ, ഇങ്ങനെയുടെ കെട്ടിപ്പിടിക്കുക, ഞാൻ എങ്ങടേലും പോവോ നല്ല ടെൻഷനാണ് കണ്ണന്. അല്ലേ? ഞാൻ എങ്ങോട്ടും പോവില്ല, നിന്നോട് തന്നെ ആക്കിട്ട് ഞാൻ എങ്ങോട്ട് പോകാൻ കണ്ട ഞാൻ കുത്തി ചമ്മ വരും. കണ്ട ചമ്മ വരുന്നേ. പക്ഷെ ഇന്നത്തെ അപേക്ഷിച്ച് ഇന്നത്തേക്ക് കുറവാട്ടാ. ഓ അച്ഛോ നേരെ പിടിക്കതല്ല കൊടുക്കാ പോയിട്ട്. അപ്പൊ ഇന്ന് സത്യം പറഞ്ഞാൽ പോവാന്നൊക്കെ വിചാരിച്ചിരിക്കായിരുന്നു കേട്ടോ. ഡോക്ടർ ഇന്ന് പോവാന്നൊക്കെ പറഞ്ഞത്. പക്ഷെ എന്തോ അവന് നല്ല ഉള്ളില് കഫക്കെട്ട് കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇന്ന് വിട്ടില്ല. 2 ദിവസം കഴിയുമ്പോ പോവാട്ടാ. ഉറങ്ങാം നമുക്ക് കുറച്ചു നേരം. ഉറങ്ങോ? ഇപ്പൊ നെബിലൈസ് ചെയ്യാനുണ്ടായിരുന്നു, നെബിലൈസ് ചെയ്തു. ഇനിയിപ്പോ ഒന്നുമില്ല, ഇനി വൈകുന്നേരമാണ് നെബിലൈസേഷനും അതുപോലെ തന്നെ ആന്റിബയോട്ടിക് ഇടുന്നുണ്ട്. അതൊക്കെ അതറിഞ്ഞൊക്കെ മകൊക്കെ ഭയങ്കര ക്ഷീണായില്ലേ എന്നോട്ടിടെ. ഹലോ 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 കുഞ്ഞോളെ ചിരിക്കടാ. ഒന്ന് ക്യാമറയിലേക്ക് നോക്കിയിട്ട് കുറെ ആന്റിമാരൊക്കെ കണ്ണന്റെ ചിരി കാണാൻ നോക്കിയിരിക്കുന്നുണ്ടോ? ചിരിച്ചേ
ചിരിച്ചേ, ചിരിക്കില്ലേ? അപ്പോഴേ കണ്ണനെ കൊണ്ടുപോയി ഒന്ന് ഉറക്കട്ടെ. എന്തായാലും ഇന്ന് പോവാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പോവാൻ പറ്റില്ല. വിഷമമില്ലാതെ എനിക്ക് അതൊക്കെ ഞാൻ കണ്ണനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവില്ല, വേറെ ഒന്നുമല്ല, ഛർദിയായിട്ട്. അങ്ങനെ കൊണ്ട് ഹോസ്പിറ്റലിൽ എടുത്തും. അപ്പൊ നമ്മളല്ലേ പേഷ്യന്റ്. ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കി എന്ന് പറയുമ്പോ എനിക്ക് അങ്ങോട്ട് ഒരു ഭയങ്കര ഇറിറ്റേഷൻ. ഞാൻ അമ്മനോട് പറയാം, അമ്മ ഒന്ന് ഡോക്ടറെ അടുത്ത് പോയി പറയാന്ന്, അഡ്മിറ്റ് ആക്കേണ്ട വല്ലതും മരുന്നുണ്ടെങ്കിൽ തന്നുവിടാൻ പറയും. ഒന്ന് ചെല്ലമ്മ നോക്കി തലക്കൊക്കെ പാമ്പെടുക്കണ പോലെ. ഇന്നൊക്കെ പറഞ്ഞ നമുക്കിപ്പോ ഹോസ്പിറ്റലിൽ ഇപ്പൊ നമ്മൾ അഡ്മിറ്റ് ആയാലും നമുക്ക് ജസ്റ്റ് ഇപ്പൊ വോമിറ്റിംഗ് ഒക്കെ ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഫോണിൽ നോക്കിയിരുന്ന് നേരുമ്പോ. അന്ന് കണ്ണനെ ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തൊന്നും നമ്മൾ ഇങ്ങനത്തെ ഫോണൊന്നുമില്ല. ക്യാമറ എന്തൊക്കെയുള്ള ചെറിയ നമ്മുടെ കീപാഡുള്ള ഫോണൊക്കെ ഉള്ളത്, അതിലൊക്കെ എന്തോരെന്ന് വെച്ച് നോക്കിയിരിക്കും. അപ്പൊ നമുക്ക് നേരം പോക്കില്ല. ഹോസ്പിറ്റലിലെ ജീവിതം ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങനെയൊന്നും ഇല്ല. ഒന്നിനോട് അങ്ങനെ ഒരു ദേഷ്യോ ഭയങ്കര ഇറിറ്റേഷൻ തോന്നല അങ്ങനെ ഒന്നും. നമുക്ക് അതൊക്കെ മനസ്സിലാക്കാവുന്ന ഒരു എന്തോ മനസ്സൊക്കെ ഒത്തിരി പക്വമായി തുടങ്ങിയെന്ന് തോന്നുന്നു. അന്നൊക്കെ എനിക്ക് പോയ പറ്റും ഒരു വാശി പോലെയൊക്കെയായിരുന്നു അതൊക്കെ. നമ്മളാണല്ലോ പേഷ്യന്റ്. അപ്പൊ നമുക്ക് സൂചി കുത്തി ട്രിപ്പ് ഇട്ട കിടപ്പ് കിടക്കുന്ന റെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് വീട്ടിൽ കിടക്കുന്നതിന് പോലെ ഹോസ്പിറ്റൽ ബെഡിൽ വന്ന് കിടക്കണം, ഒന്നും ഇരിക്കാൻ പറ്റില്ല, ഒന്ന് ബാത്റൂമിൽ പോണെങ്കിൽ പോലും തല പിടിക്കണം, അങ്ങനെയല്ല റെസ്റ്റ് ഉള്ളത് തന്നെ. പതുക്കെ നടന്ന് അങ്ങനെയൊക്കെ പോണം. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ദേഷ്യവും ആകെ ഒരു അസ്വസ്ഥതയൊക്കെ. ഇതിപ്പോ ഞാൻ വിചാരിക്കാം എന്തോരം എന്റെ മനസ്സാണെങ്കിലും മാറി. ഇതിപ്പോ എത്ര ദിവസമായി നമ്മ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഉറക്കം ശരിയല്ല, ഫുഡ് ശരിയല്ല, നുറുക്കിട്ടിട്ടാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ സഹിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് അത് തോന്നണം. ഇങ്ങനെ അമ്മയായിട്ട് മാറുമ്പോൾ നമ്മൾ മൊത്തത്തില് നമുക്ക് ആകെ നല്ല രീതിയിൽ മാറ്റം വരുന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് സഹനശേഷി കൂടുകയാണ് ചെയ്യുന്നത്. പിള്ളേരുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സഹിക്കാനായിട്ട് എന്ത് കാര്യം നമ്മൾ സഹിക്കും. അപ്പൊ എന്നെ ഈ ക്ഷമയും അതൊക്കെ പഠിപ്പിച്ച ഒരാളുണ്ട് കേട്ടോ ഇവിടെ അടുത്ത്. എല്ലാവരും ഇങ്ങനെ വന്നവരെ സ്വാധിക്കും, എന്തൊരു ക്ഷമയാണ്, ദേഷ്യപ്പെടുന്നില്ല അങ്ങനെയൊക്കെ പറയട്ടെ. പക്ഷെ അത് നമ്മുടെ അനുഭവങ്ങളിൽ നിന്നായി പോകുന്നതാണ്. അങ്ങനെ ഇപ്പൊ എനിക്ക് കണ്ണനാണല്ലോ ആദ്യം ഉണ്ടായത്. അപ്പൊ കണ്ണന്റെ അടുത്ത് ഞാൻ അവന്റെ കുറുമ്പുകളെന്ന് പറഞ്ഞ ഫുഡ് കഴിക്കാതിരിക്കുക അങ്ങനെയാണ്. അതിനൊക്കെ ഞാൻ അവനോട് ദേഷ്യപ്പെടുത്തുന്ന കാര്യം അതിന് ഒന്നല്ലെങ്കിൽ ഒന്നും വഴികൾ കണ്ടുപിടിക്കാന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ എന്നെ ഇതൊക്കെ പഠിപ്പിച്ചെടുത്ത ആള്, എനിക്ക് കുറെ ധൈര്യം തന്ന ആള്, എന്നെ ക്ഷമ പഠിപ്പിച്ച ആള് ഒക്കെ ഈ കണ്ണനാണ്. അതൊക്കെ എനിക്ക് ബസ്സിൽ കയറാൻ വരെ പേടിയായിരുന്നു. അങ്ങനത്തെ ഒരാളായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ഏത് ഉഗാണ്ടയിൽ കൊണ്ടുവന്നിട്ടാലും ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും. അങ്ങനെ ഇവിടെ ഇപ്പൊ ജൂബിലിയില് ഹോസ്പിറ്റലിൽ അതുപോലെ അമൃതയിലൊക്കെ ചെന്നാൽ ചിലപ്പോ ഒന്നും അറിയാത്ത പോലെ അവിടെ എല്ലാവരുടെയും ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒക്കെയുള്ള ഒരു പ്രാപ്തി എനിക്ക് ഉണ്ടായത് കണ്ണനെ ഇങ്ങനെ അസുഖമൊക്കെ വന്ന് അപ്പോഴേ മനസ്സിന്റെ ഒരു ധൈര്യം കൊണ്ട് കിട്ടുകയാണ്. ആ സമയത്തൊക്കെ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, വയ്യാണ്ടായ സമയത്തൊക്കെ. പിന്നെ എന്നും ഹോസ്പിറ്റലിൽ ആകുമ്പോൾ എല്ലാവർക്കും അങ്ങനെ വരാൻ പറ്റില്ല. പിന്നെ നമ്മളെല്ലാം സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് പഠിച്ചു. അപ്പൊ ഞാൻ ആരോടാ അതിനൊക്കെ നന്ദി പറയണ്ടേ? ഇരിക്കുന്ന മുതലിനോട്. എന്നെ ക്ഷമയും എനിക്ക് ധൈര്യം ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ള ആളാണ്. അപ്പൊ കണ്ണൻകുട്ടിനെ ഞാൻ ഒന്ന് ഉറക്കട്ടെ. അവസാനിപ്പിക്കാന്ന് പറഞ്ഞേ കണ്ണൻ ചിരിക്കുന്നില്ല. നിങ്ങളോടൊക്കെ പിണക്കം കണ്ണൻ. കണ്ണതിയേ കണ്ണന് ഉറക്കം തൂങ്ങി വായ തുറന്നിരിക്കണോ? വയ്യാട്ടോ, ക്ഷീണം ഉണ്ടാവും. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷത്തിലാണ് കണ്ണൻ വന്നത്. വാ എടുക്കാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. കണ്ണ ബൈ പറഞ്ഞേടാ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ പറയില്ലേ? കണ്ണ ബൈ പറയില്ല. നിങ്ങളോടൊക്കെ പിണക്ക. ഒന്ന് കൈപ്പൊക്കി ബൈ പറയടാ. ബൈ പറഞ്ഞേ. ചൂജിയുള്ള കൈ എവിടെയാ? ചൂജിയുള്ള കൈ കണ്ട? ചൂജിയുള്ള കൈ ഉണ്ട്. ബൈ കണ്ണ സൂചി നോക്കി നോക്കാട്ടാ. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം.